ഹായ് മൈ ഡിയർ സ്റ്റുഡൻസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ യുവർ ഓൺലൈൻ ടീച്ചർ മലയാളം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അക്കൗണ്ടൻസിയിലെ ആദ്യത്തെ ചാപ്റ്ററിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള എല്ലാ വൺ വേർഡ് ക്വസ്റ്റ്യൻസും ആണ്. അപ്പോൾ ഇത്തവണ നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻസും എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കൊണ്ട് ഏത് ചോദ്യം വന്നാലും നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റണം. സോ ആ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ എല്ലാ വൺ വേർഡ് ക്വസ്റ്റ്യൻസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, വരാൻ ചാൻസ് ഉള്ള എല്ലാം. സോ ഇതെല്ലാം നോക്കിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ഒന്നും തന്നെ തെറ്റുന്നതല്ല. സോ ഇതേപോലെയുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസിൻ്റെ ടെസ്റ്റുകളും അതുപോലെ ഷോർട്ട് എസ്സേസിൻ്റെ ടെസ്റ്റും ലോങ് എസ്സേസിൻ്റെ ടെസ്റ്റും എല്ലാം നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിൽ കൃത്യമായിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു പോകുന്നുണ്ട്. സോ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം, കൃത്യമായിട്ട് എല്ലാം പഠിച്ചു പോകണം, ടെസ്റ്റ് എല്ലാം അറ്റൻഡ് ചെയ്ത് ഒത്തിരി ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് ഏതൊരു ചോദ്യം വന്നാലും എല്ലാ ആൻസറും കറക്റ്റാക്കുന്ന രീതിയിലുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്യൂഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ അഡ്മിഷൻസ് ക്ലോസ് ചെയ്യാറില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റും. എപ്പോൾ ജോയിൻ ചെയ്താലും ആദ്യം മുതലുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. ലൈവ് ക്ലാസ് ആണ്, വൈകിട്ട് 5 മുതൽ 6 വരെ ആയിരിക്കും ഉണ്ടാകുക. ലൈവായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് സെഷൻസ്, സ്റ്റഡി മെറ്റീരിയൽസ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, സോ ആദ്യത്തെ ചോദ്യം നോക്കാം. എക്സസ് ഓഫ് ഇൻകം ഓവർ എക്സ്പെൻഡിച്ചർ ഈസ്, ഇൻകം കൂടുതലും എക്സ്പെൻഡിച്ചർ കുറവും. അപ്പോൾ അങ്ങനെയാണല്ല, ഇൻകത്തിൽ നിന്ന് എക്സ്പെൻഡിച്ചർ കുറച്ചാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? എക്സസ് ഓഫ് ഇൻകം ഓവർ എക്സ്പെൻഡിച്ചർ ഈസ്, ഇൻകം കൂടുതലാണെങ്കിൽ ഇൻകത്തിൽ നിന്ന് എക്സ്പെൻസ് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സോ അവിടെ ആൻസർ വരുന്നത് സർപ്ലസ് ആണ്. എക്സസ് ഓഫ് ഇൻകം ഓവർ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ഇൻകം കൂടുതലും എക്സ്പെൻഡിച്ചർ കുറവും. സോ അവിടെ നിന്നാണ് സർപ്ലസ് ആണ് വരുന്നത്. ദെൻ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എക്സസ് ഓഫ് അസറ്റ്സ് ഓവർ ലയബിലിറ്റി, അസറ്റ്സ് കൂടുതലും ലയബിലിറ്റി കുറവും അല്ല. അപ്പോൾ അസറ്റിൽ നിന്ന് ലയബിലിറ്റി കുറച്ചാൽ നമുക്ക് എന്താ കിട്ടുന്നത്? ക്യാപിറ്റൽ. ക്യാപിറ്റൽ ആണ് അവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എമൗണ്ട് റിസീവ്ഡ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് ആസെറ്റ്. ഫിക്സഡ് ആസെറ്റ് വിറ്റ് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് എന്തിൻ്റെ എക്സാമ്പിളാണ്? ഫിക്സഡ് ആസറ്റ്സ് വിറ്റ് നമുക്ക് ഫിക്സഡ് ആസറ്റ്സുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം ക്യാപിറ്റൽ നേച്ചറാണ്. സോ ആസറ്റ് വിറ്റ് നമുക്ക് കിട്ടുന്നതാണെങ്കിൽ അതെന്താകും? ക്യാപിറ്റൽ റെസീപ്റ്റ് ആകും. അതേസമയം അസറ്റ് നമ്മൾ വാങ്ങിക്കുന്നതാണെങ്കിൽ അത് ക്യാപിറ്റൽ പേയ്മെൻ്റ് ആകും. സോ ഇവിടെ ഇത് ക്യാപിറ്റൽ റെസീപ്റ്റ് ആണ്. ദെൻ നെക്സ്റ്റ് വരുന്നത് എമൗണ്ട് റിസീവ്ഡ് ഫ്രം എ ഡിസീസ്ഡ് പേഴ്സൺ ഓൺ ഹിസ് ഡെത്ത് ആസ് പെർ വിൽ. ഒരാൾ അയാളുടെ വിൽ പ്രകാരം എഴുതി വെച്ചു, മരണപ്പെട്ടതിന് ശേഷം അയാളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എമൗണ്ട് അയാൾ ആഗ്രഹിച്ച് അയാൾ ഇങ്ങനെ എഴുതി വെച്ചതാണ് അയാളുടെ ആഗ്രഹപ്രകാരം. സോ അതിനെന്താണ് പറയുന്നത്? അതിൻ്റെ കറക്റ്റ് ആൻസർ എന്താ വരുന്നത്? ലെഗസി. ലെഗസി ആണ് എമൗണ്ട് റിസീവ്ഡ് ഫ്രം എ ഡിസീസ്ഡ് പേഴ്സൺ ഓൺ ഹിസ് ഡെത്ത് ആസ് പെർ വിൽ. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് സബ്സ്ക്രിപ്ഷൻ ഔട്ട് സ്റ്റാൻഡിങ്. സബ്സ്ക്രിപ്ഷൻ ഔട്ട് സ്റ്റാൻഡിങ് ബാലൻസ് ഷീറ്റിൻ്റെ ഏത് സൈഡിൽ കാണിക്കും? സബ്സ്ക്രിപ്ഷൻ ഔട്ട് സ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? സബ്സ്ക്രിപ്ഷൻസ്, ഇൻകം നമുക്ക് കിട്ടാനുണ്ട്. സോ ഒരു ഇൻകം കിട്ടാനുണ്ടെങ്കിൽ അതെന്താണ്? അത് ആസെറ്റ് ആണ്. സോ ആസെറ്റ് സൈഡിൽ വരാം, പക്ഷേ ഇവിടെ ഓപ്ഷൻസിൽ ആസെറ്റ് ഇല്ല. സോ നൺ ഓഫ് ദി അബവ്, ആസെറ്റ് സൈഡിലാണ് കറക്റ്റ് വരുന്നത്. ഇതിനാണ് സെയിൽ ഓഫ് ഓൾഡ് ഫേർണിച്ചർ ഈസ് ആൻ എക്സാമ്പിൾ ഓഫ്. ഫേർണിച്ചർ വിറ്റ് നമുക്കൊരു ക്യാഷ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? ക്യാപിറ്റൽ റെസീപ്റ്റ് ആണ്. സോ സെയിൽ ഓഫ് ഓൾഡ് ഫേർണിച്ചർ എന്ന് പറയുന്നത് ക്യാപിറ്റൽ റെസീപ്റ്റിൻ്റെ എക്സാമ്പിളാണ്. ദ നെക്സ്റ്റ് വരുന്നത് ലംസം പേയ്മെൻറ്റ് ആസ് സബ്സ്ക്രിപ്ഷൻ ഓൺ അഡ്മിഷൻ ഓഫ് എ മെമ്പർ. ഒരാൾ ഇതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള മെമ്പർ ഒരു ലംസം എമൗണ്ട് ആയിട്ടാണ് പേ ചെയ്യുന്നത്, ഒരു ഹോൾ എമൗണ്ട് ആയിട്ടാണ് പേ ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റാതെ. അങ്ങനെയാണെങ്കിൽ ആ എമൗണ്ടിന് നമ്മൾ എന്തെന്ന് പറയും? ലൈഫ് മെമ്പർഷിപ്പ് ഫീ എന്നാണ് പറയാം. ദ നെക്സ്റ്റ് ഡാഷ് ഈസ് എ സമ്മറി ഓഫ് ക്യാഷ് ബുക്ക്. എന്താണ് സമ്മറി ഓഫ് ക്യാഷ് ബുക്ക്? ഏതാണ്? റിസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് ആണ് സമ്മറി ഓഫ് എ ക്യാഷ് ബുക്ക്. ദെൻ സബ്സ്ക്രിപ്ഷൻസ് റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. സബ്സ്ക്രിപ്ഷൻസ് മുൻകൂട്ടി കിട്ടുന്നു. ഒരു കാര്യം മുൻകൂട്ടി കിട്ടുകയാണെങ്കിൽ അത് ലയബിലിറ്റി ആണ്. സോ ബാലൻസ് ഷീറ്റിൻ്റെ ഈ ലയബിലിറ്റി സൈഡിൽ വരും. ഡാഷ് ഇസ് സിമിലർ ടു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് സിമിലർ ആയിട്ടുള്ളത്? ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്. ദെൻ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൽ വരുന്നത് എന്താണ്? ട്രേഡിംഗ് അക്കൗണ്ട് വരോ? ഇല്ല. ക്യാഷ് അക്കൗണ്ട് വരോ? ഇല്ല. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടാണ് അപ്പോൾ ഇതിലെ കറക്റ്റ് ആൻസർ. ദെൻ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ വരുന്ന ബാലൻസ് എന്തായിരിക്കും? ബാലൻസ് എന്താണ്? ഈ ഓപ്ഷൻസിൽ സർപ്ലസ്, സർപ്ലസ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് ആയിരിക്കും ബാലൻസ് വരുന്നത്. നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്താണ്? അവരുടെ ഏറ്റവും വലിയ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ദെൻ 14th ക്വസ്റ്റ്യൻ ഓപ്പണിംഗ് ബാലൻസ് ഇൻ റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട്. റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ട് ഓപ്പണിംഗ് ബാലൻസ് എന്താണ്? ഒന്നെങ്കിൽ അത്
ക്യാഷ് ഇൻ ഹാൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ അത് ക്യാഷ് അറ്റ് ബാങ്ക് ആയിരിക്കും. സോ ക്യാഷ് ഇൻ ഹാൻഡാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ലാസ്റ്റ് വൺ, ചൂസ് എ റവന്യൂ ഐറ്റം. ഇതിൽ നിന്ന് റവന്യൂ ഐറ്റം ഏതാണ്? സബ്സ്ക്രിപ്ഷൻസ് അല്ലേ. സോ ഇതാണ് സിമ്പിളായിട്ടുള്ള 15 ക്വസ്റ്റ്യൻസ്. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു പോയാൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ഒരു മാർക്ക് പോലും, വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്നും പോലെ നിങ്ങൾക്ക് മിസ്സാകില്ല. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. താങ്ക് യു.